ഇരിക്കണ ഇരിക്കും നോക്കി. അപ്പോൾ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇറ്റ്സ് മെയിൻ ഫിൽറ്റർ 350. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു സ്ഥലമല്ല, കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോയ്ക്കകത്ത് പോയ സ്ഥലം തന്നെയാണ് നമ്മുടെ ശ്രീലക്ഷ്മി പാറ. ഇപ്പോൾ ഞാൻ നിൽക്കണേ വാഗമണിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രിയിലാണ് അവിടെ പോയത്. അപ്പോൾ നമ്മൾ ഇന്ന് മഞ്ഞത്ത് കയറാൻ പോവാണ്. ഹിമാലയൻ നമ്മുടെ വണ്ടി ഇൻ്റർസെപ്റ്റർ ഉണ്ട്, അത് അപ്പുറം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. ചെറിയ മഴയുണ്ട്, ചെറുതായിട്ട് തൂളുന്നുണ്ട്. മഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ പൊളിയാണ്. നല്ല രീതിക്ക് മഞ്ഞുണ്ട്. ഒന്നും കാണാൻ പറ്റണില്ല. ഏതൊരു വണ്ടി വന്നിട്ട്. Fixed upon the web, I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it in a sense, a feel of discontent. I'm finally facing it all, fearless. Burning the bridge that keeps us. I'm here and I'm feeling exaggerated, that's what you assume. The story's over now, I must conclude. ഒറ്റയ്ക്ക് ഒന്നും നടക്കത്തൂരില്ല. ഇത് നമ്മുടെ പുള്ളിക്കാനം ടോപ്പ് വ്യൂ ആണ്. ഇവിടെ നിന്ന് ഇപ്പോൾ വ്യൂ ഒന്നും കാണത്തില്ല. അപ്പം ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു മലയുണ്ട്. പിന്നെ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ചെറിയൊരു ഓഫ് റോഡ് കയറി പോകണം. ഇവിടുന്ന് ലെഫ്റ്റ്. പിന്നെ ഇതിപ്പോൾ ഇന്നും വ്യൂ ഒന്നും കിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രിയിലാണ് ഇവിടെ കയറിയത്. അന്ന് എല്ലാവർക്കും ഇവിടെയൊക്കെ ടാസ്കാ. തെന്നി പോവാ, വേറെ പിടിക്കണില്ല. വണ്ടി തന്നെ നോക്കാം. വാ, പിടിക്കണോ? എന്തോ ഇതിൻ്റെ ആയിരിക്കും. ബ്രേക്ക് ഷൂവിൻ്റെ പോം. എങ്ങനെയുണ്ട്? വൈബല്ലേ? ഇവിടെ ചെറിയ ടാസ്ക്, അടി തട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ബെൻഡ് വൈപ്പ് തട്ടി. ബെൻഡ് വൈപ്പ് നന്നായിട്ട് ഒരയുണ്ട്. ഇൻഡിക്കേറ്റർ റുക്കേ. ഓ ക്രാഷ് കാർഡല്ലേ. പിടിക്കണോ? സീനില്ല, വാ കയറി പോരെ. ഓ മഞ്ഞ എൻ്റെ പൊന്നെ പൊളി. ഓ ഇവിടെയാണ് ടാസ്ക്. ചെളിയുണ്ട് അല്ലേ. ഓ സീറ്റ്. അപ്പോൾ നമ്മൾ ടോപ്പിലെത്തി. അപ്പം ജസ്റ്റ് ഒരു അന്യം നോക്കാം. ഹിമാലയം ചുമ്മാ പറന്ന് കയറുന്നുണ്ട്. ഫ്രണ്ടൊക്കെ പൊങ്ങിയാ കയറിപ്പോണം. ആ പിടിച്ചിട്ടുണ്ട്. പോട്ടെ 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 പോട്ടെ. പിടിച്ചിട്ടുണ്ട്, പോട്ടെ. കുഴി കുഴി കുഴി. പിടിച്ചു പിടിച്ചു. അയ്യോ ചെളി. പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ ചെളി. പോട്ടെ പോട്ടെ. ഓ സെറ്റ് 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 സെറ്റ്.
അത് ഗൈസ്, അപ്പോൾ നമ്മളിത് ടോപ്പിലെത്തി. അത് അടിപൊളി വൈബ് വ്യൂ ഉണ്ടോ, മഞ്ഞ് കാരണമൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ സ്ഥലം നമ്മുടെ ശ്രീലക്ഷ്മി പാറയാണ് വാഗമണിലെ. അപ്പോൾ ഇത് ഗൂഗിൾ മാപ്പിലൊന്നുമില്ല, ജസ്റ്റ് പുള്ളിക്കാനം വന്നിട്ട് എസ് വളവിൻ്റെ അവിടെ നിന്ന് ഇങ്ങ് തിരിഞ്ഞ് കയറി പോന്നാൽ മതി. ഓ ഇരിക്കണ ഇരുത്തം നോക്കി. ഇവിടെ നിന്നാൽ അടിപൊളി വ്യൂ ആണ്, കാരണം വാഗമണ്ണൊക്കെ സെറ്റപ്പായിട്ട് കാണാം. പക്ഷേ മഞ്ഞ് കാരണം ഒന്നും കാണുന്നില്ല. പക്ഷേ ഓ ഇത്ര മഞ്ഞ്, ചുമ്മാ സീൻ, അടിപൊളി വ്യൂ. വണ്ടികളൊക്കെ എല്ലാം കയറി വന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. ചെടിയായ കണ്ട് പിന്നെ ചെറുതായിട്ട് കറങ്ങിക്കൊണ്ടിരുന്നു, വേറെ സീനൊന്നുമില്ല. എന്തായാലും പൊളി. അപ്പോൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുള്ളിക്കാരൻ എസ് വളവ് വന്നിട്ട് ഇങ്ങോട്ട് കയറി പോന്നാൽ മതി, ഇടത്തോട്ട് കോൺക്രീറ്റ് ഇട്ട് വഴി കയറി പോന്നാൽ മതി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ. ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഈ ജസ്റ്റ് സ്ഥലം വരെ ഒന്ന് കയറുന്ന ഒരു വീഡിയോ ആയിരുന്നു. എന്നുവെച്ചാൽ ഈ സ്ഥലം ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇതുവരെ പേര് ഇവിടെ വന്നിട്ടില്ല. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അത് പക്ഷേ അന്ന് രാത്രി ആയതുകൊണ്ട് വലിയ കാര്യമായിട്ടും കാണത്തില്ലായിരിക്കും. അപ്പം ഇന്നിപ്പം ജസ്റ്റ് ഒന്നവിടെയും വന്നു പകല്. ഇപ്പോൾ സമയം 3:04. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പം ഇനിയും പുതിയ നല്ല വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഓക്കെ, താങ്ക് യു.